ഇത്രയും പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് എവിടെയാണെന്ന്. ഇത് കേരളത്തിലെ പാലക്കാടാണ്. പാലക്കാടിന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിശേഷണം എന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്ക കാന്താരി സിറപ്പിന്റെ ഉത്ഭവ സ്ഥാനം ഇവിടെയാണ്. അതായത് നെല്ലിക്ക കാന്താരി സിറപ്പ് ഉത്ഭവിക്കുന്ന SKS ഇവിടെ കഞ്ചിക്കോട് പാലക്കാട്. ഷുഗർ കൺട്രോൾ ആയി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുറെ സ്ഥലത്തു നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പ്രഷർ, കൊളസ്ട്രോള്, ഗ്യാസ് ട്രബിൾ ഒക്കെ നല്ല രീതിയിൽ കുറയുന്നുണ്ട്. ബാക്കി എന്തൊക്കെയാ പുതിയ പ്രോഡക്ട്സ്? ബാക്കി നമ്മുടെ ജാതിക്ക സർബത്താണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതെന്താ പുതിയ മറ്റേ ഇതാണോ? റെഡി ടു ഡ്രിങ്ക് ആണ്. ഓക്കെ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ കലക്കാൻ നിൽക്കണ്ട, ബോട്ടിൽ കുറെ സർട്ടിഫിക്കേഷൻ കാണുന്നുണ്ടല്ലോ. എന്താണ് സംഭവം? അതെ, ഇത് നമുക്ക് എല്ലാ ലൈസൻസും ഉണ്ട്. ISO അംഗീകൃതമാണ്, IAF ഉണ്ട്, അതേപോലെ FSSAI. ഫുഡ് സേഫ്റ്റി. അതെ, ക്ലിനിക്കൽ ടെസ്റ്റ് ഒക്കെ നമ്മൾ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. വണ്ടർഫുൾ. ഒരു 100% നാച്ചുറൽ പ്രോഡക്റ്റ്, ISO സർട്ടിഫൈഡ്. ഇവിടെ അവരുടെ ആ ഒരു പ്രോസസ്സ് മുഴുവൻ കണ്ടതുകൊണ്ട് തന്നെ പറയാം, ഇത് വെറുതെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് അല്ല, ഇതൊരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. നാച്ചുറൽ ആയിട്ടുള്ള ഹെൽത്ത് ഡ്രിങ്ക്. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ഒരു സോഫ്റ്റ് ഡ്രിങ്ക് എന്നുള്ള ഒരു ചോയ്സ് വരികയാണെങ്കിൽ ഒരു ഹെൽത്ത് ഡ്രിങ്ക്, 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്ക് തന്നെ നമുക്ക് ചൂസ് ചെയ്യാം. SKSന്റെ ഹെൽത്ത് ഡ്രിങ്ക് തന്നെ ചൂസ് ചെയ്യാം. ഓക്കെ, SKSന്റെ ഒറിജിനൽ പ്രോഡക്ട്സ് തന്നെയാണ് വാങ്ങുന്നതെന്ന് ഉറപ്പുവരുത്തുക. SKSന്റെ ലോഗോ അതിനകത്ത് ഉണ്ടാവും. എംബോസ്ഡ് ആയിട്ടുള്ള ബോട്ടിൽ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരുപക്ഷെ ആയുർവേദിക് ഷോപ്പുകളിലോ മെഡിക്കൽ സ്റ്റോറുകളിലോ ബേക്കറികളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ ഒക്കെ ലഭ്യമാണ്. ആകെ ചെയ്യേണ്ടത് SKSന്റെ ഒറിജിനൽ പ്രോഡക്റ്റ് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. SKSന്റെ ഒറിജിനൽ പ്രോഡക്ട്സ് തന്നെയാണ് വാങ്ങുന്നതെന്ന് ഉറപ്പുവരുത്താൻ SKSന്റെ അംഗീകൃത റീറ്റെയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ നിന്ന് തന്നെ SKS പ്രോഡക്ട്സ് വാങ്ങുക. പിന്നെ SKSന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇല്ലിക്കൽ ട്രേഡേഴ്സ് ആണ്. നിങ്ങൾക്കും ഇല്ലിക്കൽ ട്രേഡേഴ്സിന്റെ ഭാഗമാവും. Ellickal Traders. Mobile 9446183214 8129696323.